ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രോട്ടക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു എഡിറ്റിങ്ങുമായിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു വാട്ടർ ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ വാട്ടർ ഡ്രോപ്പ് ഫോട്ടോഗ്രാഫി എന്നൊക്കെ ഇതിന് പേര് പറയും. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് ഈ ഫോട്ടോഗ്രാഫിക്ക് സ്നാപ്സീഡും പിക്സാർട്ടുമാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, വേഗം പോയി ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസ് നമുക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും പിക്സാർട്ടും സ്നാപ്സീഡൊക്കെ ഒന്ന് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ ഫോട്ടോ എഡിറ്റിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന ഫോട്ടോ വാട്ടർ ഡ്രോപ്പ് ഫോട്ടോഗ്രാഫിയാണ്. അപ്പം നമ്മളാദ്യം ഇതുപോലത്തെ ഒരു ഇലയിൽ വെള്ളം നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് ചെല്ലുക, എന്നിട്ട് ആ ഇലയിൽ വെള്ളം വന്ന ഫോട്ടോ എടുക്കാനായിട്ട് നമ്മൾ വാട്ടറിൽ തന്നെ ഫോക്കസ് ചെയ്യാം. ബ്രൈറ്റ്നെസ്സൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ട് വാട്ടറിൽ ഫോക്കസ് ചെയ്തിട്ട് ഫോട്ടോ എടുക്കുക. അപ്പോൾ നമ്മളെടുത്ത ഫോട്ടോ ഏതാണെന്ന് വെച്ചാൽ ഇതാണ്. ഏകദേശം നമ്മൾ 2 ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് ആദ്യം സ്നാപ്സീഡും പിക്സാർട്ടുമാണ്, 2 ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം പിക്സാർട്ടിലോട്ട് പോകണം. അതിന് ശേഷമാണ് സ്നാപ്സീഡിലോട്ട് പോയതിന് ശേഷം പിക്സാർട്ടിലോട്ട് പോകണം. അപ്പോൾ നമ്മളത് സ്നാപ്സീഡിൽ ആ ഫോട്ടോ ആഡ് ചെയ്യുക. അതിനുശേഷം അതിൽ ടൂൾസിൽ പോവുക. ടൂൾസിൽ പോയതിന് ശേഷം ആദ്യം നമ്മൾ ചെയ്യാനുള്ളത് ട്യൂൺ ഇമേജ് എന്ന് പറഞ്ഞ ആദ്യത്തെ ഓപ്ഷൻ. അതിൽ നമ്മൾ ബ്രൈറ്റ്നെസ് വളരെ കുറച്ചിടുക, -40-50 ആ റേഞ്ചിലിടുക. കോൺട്രാസ്റ്റ് +15 അത്രയൊക്കെ ഇടാം. സാച്ചുറേഷൻ ഒരുവിധം ഒക്കെ ഡാർക്ക് രീതിയിൽ വന്ന വിധത്തിൽ, ആംബിയൻസ് -100 വരണം. ഹൈലൈറ്റ്സ് -100 തന്നെയാണ്. ഷാഡോസ് വളരെ കുറച്ച്, -50-59 അത്രയൊക്കെ ചെയ്യാം. വാംത്ത് വളരെ -2 അത്രയെങ്ങാനും കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ അത്രേ കൊടുക്കണുള്ളൂ. ഇപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ചേഞ്ച് മനസ്സിലാവും. അതിനുശേഷം നമ്മൾ കർവ്സിൽ പോവുക. കർവ്സിൽ പോയതിന് ശേഷം അതൊരു യെല്ലോ നമുക്ക് ഇഷ്ടമുള്ള എഫക്റ്റ് ആക്കി എടുക്കാം. അപ്പം ഞാനിത് ഒന്നുകൂടി ചെയ്തിട്ട് വീണ്ടും കർവ്സിൽ പോയിട്ടാണ് ചെയ്യുന്നത്, ഗ്രീൻ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ചെയ്യാനുള്ളത് നേരെ നമ്മുടെ നമ്മുടെ സെലക്റ്റീവിൽ പോകുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചില സ്ഥലത്ത് ബ്രൈറ്റ്നെസ് കുറവും ചില സ്ഥലത്ത് കൂടുതലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം അതിൽ ഇല ഉള്ള സ്ഥലത്ത് എടുത്തിട്ട് ബ്രൈറ്റ്നെസ് കുറച്ചിടുക, കോൺട്രാസ്റ്റും കുറച്ചിടുക, പിന്നെ സാച്ചുറേഷൻ കൂട്ടിയിടുക, സ്ട്രക്ചറും കുറച്ചിടുക. അതുപോലെ നമ്മൾ ഈ ഇലയുടെ ഭാഗത്തും അതുപോലെ ഇലയുടെ അറ്റത്തൊന്ന് അതുപോലെ ചെയ്യുക. ഇപ്പോൾ ഒരു ഡാർക്ക് ഇമേജ് ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്, കണ്ടില്ലേ? ഇപ്പോൾ ഏകദേശം നമ്മുടെ ഫോട്ടോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നേരെ നമ്മുടെ വിഗ്നേറ്റിൽ പോകണം. വിഗ്നേറ്റ് നമുക്കൊരു ഷാഡോ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് സാധാരണ എല്ലാവരും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ -61, 62 എത്ര വേണമെങ്കിലും കൊടുക്കാം. നിങ്ങൾക്ക് നെഗറ്റീവ് ആയിരിക്കണം, എന്നാലത് നല്ല ഒരു ഡാർക്ക് എഫക്റ്റ് കിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ ബ്ലർ സ്ട്രെങ്ത്തിൽ കൊടുക്കുക. എന്നിട്ട് അതൊരു സ്ട്രെയിറ്റ് ആക്കിയിട്ടിട്ട് ഇലയിൽ മാത്രം ആവാത്ത വിധം ചെയ്യുക. ഏകദേശം ഇത്രയും മതിയാവും. അതിനുശേഷം അതിൽ ട്രാൻസ്ലേഷൻ യൂസ് ചെയ്തിട്ട് നമ്മൾ ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയാണ്. നമുക്ക് ഈ ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാം, ബാക്കിൽ കുറച്ച് ബൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി അതിൽ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സ്ഥലം ഒന്ന് ബൊക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ അങ്ങനെ ചെയ്തിട്ട്. ഇനി നമ്മൾ ടെക്സ്റ്റിൽ പോകാൻ, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോഗ്രാഫി പേര് കൊടുക്കാം. ഞാൻ ഇപ്പോൾ എൻ്റെ പേര് യൂഷ്വലി കൊടുക്കാറുള്ള പേര് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അത് ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ടുവന്ന് നോക്കുക, എന്നിട്ട് ടിക്ക് കൊടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ മെയിൻ ഫോട്ടോ എന്ന് പറയുന്നത്. അതിനുശേഷം ബ്രഷിൽ പോയിട്ട് എക്സ്പോഷന് കൊടുക്കുക. എന്നിട്ട് അതിൽ -0.3 കൊടുക്കുക. എന്നിട്ട് ചില സ്ഥലം ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്ന സ്ഥലമൊക്കെ ഒന്ന് ജസ്റ്റ് അതിലൊന്ന് പെയിൻറ്റ് ചെയ്യുക, ജസ്റ്റ് ബ്രഷ് ചെയ്യുക. അപ്പോൾ അതൊരു ഡാർക്ക് ഇമേജ് ആയിട്ട് ഒന്നും കൂടി കിട്ടും. നമ്മൾ വിഗ്നേറ്റിൽ പോയാൽ അത്ര നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് ചെയ്യാൻ പറ്റില്ല. അതിനുശേഷം HDRൽ പോയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രൈറ്റ്നെസ് കൂട്ടിയിടുക. ജസ്റ്റ് ആ ഇലയിൽ മാത്രം ഒന്ന് ഫോക്കസ് ചെയ്യുന്ന വിധം
ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടിയിടാം. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഇമേജ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒന്നുകൂടി നമ്മൾ വിഗ്നേറ്റിൽ ചെന്നിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ ഒരു ഡാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ മെയിൻ പണിയെന്ന് പറയുന്നത്. ഇനി നമുക്ക് പിക്സാർട്ടിലോട്ട് പോകണം. അതിന് മുമ്പ് എക്സ്പോർട്ട് സേവ് കൊടുക്കുക. അപ്പോൾ നമ്മളതിൽ 9 വർക്ക്സാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ സ്നാപ്സീഡ് വെച്ചുള്ള എഡിറ്റിങ്. അപ്പോൾ നമ്മൾ പിക്സാർട്ട് എടുത്തേക്കാണ്. അപ്പോൾ വേണമെങ്കിൽ പിക്സാർട്ട് എടുത്താൽ മതി, നിങ്ങൾക്ക് അത്ര എഡിറ്റിങ് മതിയെങ്കിൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് സ്റ്റിക്കേഴ്സ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് പിക്സാർട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പിക്സാർട്ട് ഓപ്പൺ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു പ്ലസ് ബട്ടൺ കാണിക്കും വയലറ്റ് കളറിൽ. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് എഡിറ്റിംഗ് വരും. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ ഒന്ന് എടുക്കുക. അതിനുശേഷം അതിൻ്റെ അടിയിൽ പോകുമ്പോൾ നമുക്ക് സ്റ്റിക്കർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ നമ്മൾ എന്തെങ്കിലും ഇൻസ്റ്റാഗ്രാമോ അങ്ങനെ എന്തെങ്കിലും ഫോട്ടോ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഇതിൽ എഴുതാനായിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇൻസ്റ്റാഗ്രാമിൻ്റെ ലോഗോ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വയ്ക്കുക. ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ടുവന്ന് വെച്ചാൽ മതി. അതിനുശേഷം അവിടെ ടെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇത് ഞാൻ നിങ്ങൾക്ക് വെറുതെ കാണിച്ചു തന്നെയാണ്. ശരിക്കും വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ പേര് വെറുതെ ഒന്ന് എഴുതിയിട്ട് അതിൽ കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാം. ഇങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. വളരെ ഈസിയാണ് പിക്സാർട്ട് എഡിറ്റ് ചെയ്യാനായിട്ട്, സ്നാപ്സീഡും. അപ്പോൾ രണ്ടിൻ്റെ ലിങ്ക് താഴത്തെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ടവർക്ക് പോയി ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഈ സ്റ്റിക്കേഴ്സൊക്കെ നിങ്ങൾ ഡൗൺലോഡൊക്കെ ചെയ്ത് വയ്ക്കുക. ഈ വെള്ളമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ തന്നെ ആഡ് ചെയ്യാം. കണ്ടില്ലേ? വാട്ടർ ഡ്രോപ്പ് എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ വാട്ടർ ഫോട്ടോഗ്രാഫിയിൽ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫോട്ടോ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയ ഫൈനൽ റിസൾട്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നിങ്ങൾ സേവ് കൊടുക്കുക. മേളിൽ കാണുന്ന റൈറ്റിൽ മേളിലുള്ളത്. എന്നിട്ട് സേവ് ഓപ്ഷൻ കൊടുക്കുക. സേവ് പിക്ചർ ഓൺ യുവർ ഡിവൈസസ്. അതിനുശേഷം ഗാലറിയിലോട്ടും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് സേവ് ചെയ്യുക. എന്നിട്ട് ഡൺ കൊടുക്കുക. അപ്പോൾ ഈ ഫോട്ടോ നിങ്ങളുടെ പിക്ചറിൽ ഗാലറിയിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് നിർദ്ദേശങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാനായിട്ട് പ്രോട്ടക്ട് ബൈ അശ്വിൻ എന്ന ചാനൽ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവരുണ്ടായിരുന്നു ഫോളോ ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതിന് നല്ല ഒരുപാട് വീഡിയോസുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ ദിസ് ഈസ് അശ്വിൻ VB സൈനിങ് ഔട്ട്.